മകനേ മറന്നകന്നോ നിന്റെ ഭവനം പാഴ്മരുവിൽ ഏകനായി നീ പോയതെവിടെ തിരിച്ചുവരും നിന്നെ മാറോടു ചേർക്കാൻ കാത്തു നിൽക്കുന്നിതാ സ്നേഹപിതാവു ഞാൻ. മകനേ മറന്നകന്നോ നിന്റെ ഭവനം പാഴ്മരുവിൽ ഏകനായി നീ പോയതെവിടെ മനസ്സിൻ്റെ വേദനയറിയാൻ കണ്ണിൽ പൊടിയുന്ന മിഴിനീരു കാണാൻ. മനസ്സിൻ്റെ വേദനയറിയാൻ കണ്ണിൽ പൊടിയുന്ന മിഴിനീരു കാണാൻ. പൈതാഹമേറി പിടയുന്ന നിന്നുടെ മനസ്സിൻ്റെ വേദനയറിയാൻ മറ്റാർക്കുമാവില്ലെന്നറിയുമ്പോഴെൻ കുഞ്ഞെ ഓർക്കുക നിൻ താതനെ എന്നും കാത്തിരിക്കുന്നു ഞാൻ. മകനേ മറന്നകന്നോ നിന്റെ ഭവനം പാഴ്മരുവിൽ ഏകനായി നീ പോയതെവിടെ ചുറ്റും പരിഹാസക്കാറ്റുയരുന്നോ വൈരം ഘോരാഗ്നി ജ്വാലയാകുന്നോ. ചുറ്റും പരിഹാസക്കാറ്റുയരുന്നോ വൈരം ഘോരാഗ്നി ജ്വാലയാകുന്നോ. സ്നേഹിതർ മറഞ്ഞോ സാന്ത്വനമകന്നോ മനസ്സിൽ നൊമ്പരമേറുന്നോ. ജീവിതപാതകൾ മുറിയുമ്പോഴെൻ കുഞ്ഞെ ഓർക്കുക നിൻ താതനെ ഇന്നും കാത്തിരിക്കുന്നു ഞാൻ. മകനേ മറന്നകന്നോ നിന്റെ ഭവനം പാഴ്മരുവിൽ ഏകനായി നീ പോയതെവിടെ തിരിച്ചുവരും നിന്നെ മാറോടു ചേർക്കാൻ കാത്തു നിൽക്കും
പിതാവു ഞാൻ. മകനെ മറന്നകന്നോ നിന്റെ ഭവനം, ആഴ്മരുവിൽ ഏകനായി നീ പോയതെവിടെ? ജനങ്ങളെയും സഹോദരങ്ങളെയും എല്ലാം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമുക്ക് നൽകുന്ന ഓരോ സന്ദർഭങ്ങളും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും ദൈവത്തോട് കൂടുതൽ അടുക്കുവാനുമുള്ള അവസരങ്ങളാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ള ചിന്തയിൽ ഈ മരണം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് എൻ്റെ മാതാപിതാക്കൾക്ക് സാധിക്കട്ടെ. കർത്താവിനോട് കൂടെ ആയിരിക്കുന്ന ഈ കുഞ്ഞ് നിശ്ചയമായും എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെന്നുള്ള വിശ്വാസത്തോടെ വിശുദ്ധമായ ജീവിതത്തിനുടനെയായ ഈ ശിശുവിനെ ദൈവകരങ്ങളിൽ അവിടുത്തെ ഭവനത്തിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവിനെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് വേർപാടിൽ ദുഃഖത്തിലായിരിക്കുന്ന മാതാപിതാക്കളെയും ബന്ധുജനങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വാതന്ത്ര്യം നൽകി അവരെ സമാധാനത്തിൽ കാത്തുസൂക്ഷിക്കട്ടെ. കാരുണ്യവാനായ കർത്താവേ, അങ്ങയെ ആരാധിക്കുകയും മഹനീയമായ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. അങ്ങയുടെ കൽപ്പനയനുസരിച്ചുള്ള പ്രായത്തിൽ തന്നെ ലോകം വിട്ട് അങ്ങയുടെ പക്കലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുന്ന ഈ കുട്ടിയെ അനുഗ്രഹിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ. കർത്താവിന്റെ മാലാഖമാരെ അവിടുത്തെ സ്തുതിക്കുവിൻ. അഗ്നിയും മഞ്ഞും കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുത്തെ ഒറ്റ വാക്കാൽ അവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടു. യുവാക്കളെ കന്യകമാരെ കർത്താവിനെ സ്തുതിക്കുവിൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ. മരിച്ചവരെ അർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം. മണ്ണിൽ നിന്ന് ആദ്യത്തെ സൃഷ്ടിച്ചവനും അയാളുടെ സന്താനങ്ങളെ ഉത്ഥാനം വഴി നവീകരിക്കുന്നവനുമായി ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ജീവിതത്തിന്റെ ആരംഭത്തിൽ തന്നെ ജീവിതത്തോട് യാത്ര പറയുന്ന ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കുകയും ദുഃഖാർത്ഥരായിരിക്കുന്ന മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രങ്ങളെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. വിടരും മുമ്പേ വീണുകരിഞ്ഞു വത്സല കുസുമം, പുഞ്ചിരി വിരിയും സുന്ദരവദനം കാണില്ലിനിതാ. ജനകരിലെന്നും തോരാനിലെ തീർത്തിടുമുലകിൽ തീരാ ദുഃഖം ദൈവം തന്നോ, ദൈവം തന്നെ തിരികെ വിളിച്ചു. പരമാരാധ്യം തിരുമനസുലകിൽ
വാഴ്ത്തുക നമ്മൾ. കല്ലുകളിൽ നിന്ന ഭാഗത്തിൻ ആത്മജനിരയെ വിരവൊടുയർത്താൻ സർവാധിപനാ ഈശനു കഴിയും. പിഞ്ചുതലങ്ങൾ വീണുകൊഴിഞ്ഞോ രോമനസൂനം ശാശ്വതമലരായി കമ്പരവലിയിൽ പ്രഭയൊടു വിരിയും. ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്ന കാരുണ്യവാനായ ദൈവമേ, വത്സലപുത്രന്റെ വേർപാടിൽ ദുഃഖാന്തരായിരിക്കുന്ന മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രങ്ങളെയും ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്വർഗീയ ദൂതനെ അയച്ച് പാരത്രികമായ സമാധാനത്താൽ ഇവരുടെ ആത്മാക്കളെ നിറയ്ക്കുകയും ദൈവത്തിന്റെ മനസ്സിന് കീഴ്വഴങ്ങുവാനുള്ള ശക്തി ഇവർക്ക് നൽകുകയും ചെയ്യണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര. മുട്ടുവിടന്നൊരു മലരുണ്ടായി, മലരിന് സുന്ദര നിറമുണ്ടായി, വളരും മുമ്പേ മരണമതിൽ കണ്ടുകരണ്ടു തുടങ്ങിപ്പോയി. മുട്ടുവിടന്നൊരു മലരുണ്ടായി, മലരിന് സുന്ദര നിറമുണ്ടായി, വളരും മുൻപേ മരണമതിൻ കണ്ടുകരണ്ടു തുടങ്ങിപ്പോയി. സ്നേഹം നിറയും മാതാവേ, വത്സലതാതാ കരയരുതേ, പറുദീസായിൽ നിങ്ങൾക്കായി വസതിയൊരുക്കാൻ പോകുന്നേ. മുട്ടുവിടന്നൊരു മലരുണ്ടായി, മലരിന് സുന്ദര നിറമുണ്ടായി, വളരും മുൻപേ മരണമതിൻ കണ്ടുകരണ്ടു തുടങ്ങിപ്പോയി. വത്സലരാമൻ സോദരരെ, സ്നേഹിത ഗണമേ കരയരുതേ, നീണ്ടൊരു ജീവിതം അഖിലേശൻ നിങ്ങൾക്കവനിൽ അരുളട്ടെ. മുട്ടുവിടന്നൊരു മലരുണ്ടായി, മലരിന് സുന്ദര നിറമുണ്ടായി, വളരും മുൻപേ മരണമതിൻ കണ്ടുകരണ്ടു തുടങ്ങിപ്പോയി. സർവശക്തനായ ദൈവമേ, ലോകത്തിൽ അങ്ങേ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വർഗത്തിൽ അങ്ങ് സജ്ജമാക്കിയിരിക്കുന്ന മന്ദിരങ്ങൾ എത്ര മനോഹരവും മഹനീയവുമാവുന്നു. ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട കുഞ്ഞിനെ പരിശുദ്ധന്മാരുടെ ആ നിത്യവസതിയിലേക്ക് സ്വീകരിപ്പാറാകണമേ. ഈ കുഞ്ഞിന്റെ മരണത്തിൽ ദുഃഖാർത്ഥരായിരിക്കുന്ന മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും സമാശ്വസിപ്പിക്കണമേ. എളിയവരായ ഞങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞ് സന്താപമെങ്ങും നിറഞ്ഞ് ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു സന്താപമെങ്ങും നിറഞ്ഞു.
സ്വർഗസ്ഥരാകേണ്ട നിങ്ങൾ വിശ്വാസദീപം തെളിപ്പിൻ. ഒട്ടേറെയുണ്ടെൻ പിതാവിൻ ഗേഹത്തു പൂമന്ദിരങ്ങൾ. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. നിങ്ങൾക്കിടം ചെന്നൊരുക്കാൻ പോകുന്നു ഞാനങ്ങു വിണ്ണിൽ. വീണ്ടും വരും ഞാനൊരിക്കൽ നിങ്ങളെ പൂവിണ്ണിലേറ്റാൻ. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. ഞാനാണു നിങ്ങൾക്കു മാർഗം, നേരായ കൈവല്യമാർഗം. ഞാനാണു നിങ്ങൾക്കു ജീവൻ, ഞാനാണു നിങ്ങൾക്കു സത്യം. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. മറ്റുള്ള മാർഗങ്ങളൊന്നും സ്വർഗത്തു ചെന്നെത്തുകില്ല. ഞാനാണു നിങ്ങൾക്കു മാർഗം, നേരായ കൈവല്യമാർഗം. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. കാണില്ലൊരൽപ്പം കഴിഞ്ഞാൽ കാണില്ല വീണ്ടെന്നെ ലോകം. നിങ്ങളോ കണ്ടിടും നമ്മൾ ജീവിച്ചിരിക്കുന്നുവല്ലോ. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു.
പെട്ടെന്നനാഥരായി ഭൂവിൽ നിങ്ങളെ ഞാൻ കൈവിടില്ല. വീണ്ടും വരുന്നിതാ വീണ്ടും നിങ്ങളെ കാണാൻ വരുന്നു. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. നിത്യമെൻ നിർദ്ദേശമെല്ലാം കൃത്യമായി കാക്കുന്നു മർത്യൻ. സമ്മോദമെന്നിൽ വിതയ്ക്കും, സംപ്രീതി എന്നിൽ വളർത്തും. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. നൽകുന്നു ഞാൻ നവ്യശാന്തി, പാരിൽ കുരുക്കാത്ത ശാന്തി. നിങ്ങൾക്കു ഞാനേകിടുന്നു സംഭൂതമെൻ ദിവ്യശാന്തി. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉദ്ധാനം പ്രതീക്ഷ മരണമടഞ്ഞവരെ മഹിമയോട് ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. മരണത്തിന്റെ ചുടുകാറ്റ് വാടിത്തളർന്ന കുസുമത്തെ കർത്താവേ അങ്ങ് സ്വീകരിക്കണമേ. വധിക്കപ്പെട്ട ശിശുക്കളുടെ കൂട്ടത്തിലേക്ക് ഈ കുട്ടിയെ ഒന്ന് പ്രവേശിപ്പിക്കണമേ. ോടുകൂടി ആത്മാവ് നിത്യാനന്ദം അനുഭവിക്കട്ടെ. മാമോദിസ സ്വീകരിച്ച് പരിശുദ്ധിയുടെ വസ്ത്രത്താലംകൃതമായ ഈ ആത്മാവ് നിത്യം പ്രകാശിക്കുന്ന സ്വർഗീയ പ്രഭയുടെ പരിവേഷമണിയട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായ എന്നേക്കും. പ്രിയമുള്ളവരെ, നമുക്കേറ്റവും പ്രിയപ്പെട്ട ജവാൻ 4 മാസം നമ്മോടുകൂടിയായിരുന്ന സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായിരിക്കുന്ന ഈ മാലാഖ കുഞ്ഞിന് അന്തിമ ഉപചാരം അർപ്പിക്കുവാൻ ഇവൻ്റെ മാതാപിതാക്കൾക്ക് തോമസൂട്ടിക്കും ജോയയ്ക്കും അതുപോലെ തന്നെ വല്യപ്പന വല്യമ്മ, ജോസൂട്ടി, അനുമോള്, ഈ കുഞ്ഞുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും പ്രാർത്ഥനയുടെ സമാശ്വാസം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുഞ്ഞിന് വേണ്ടി നമുക്ക് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും മഹനീയമായ ത്രിത്വത്തിൻ്റെ നിഗൂഢ ശക്തിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. അങ്ങയുടെ കൽപ്പനയനുസരിച്ച് ഇളം പ്രായത്തിൽ തന്നെ ലോകം വിട്ട് അങ്ങയുടെ പക്കലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുന്ന ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ. ജീവന്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ. മരിച്ചവരെ ഓർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി.
ആകാശമഠത്തിൽ കർത്താവിനെ സ്തുതിക്കുവേൻ. അത്യുന്നതങ്ങളിൽ അവിടുത്തെ പുകഴ്ത്തുവേൻ. കർത്താവിന്റെ മാലാഖമാരെ അവിടുത്തെ സ്തുതിക്കുവേൻ. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കർത്താവിനെ പുകഴ്ത്തുവേൻ. കർത്താവിനെ സ്തുതിക്കുവേൻ. ആലിപ്പഴവും മഞ്ഞുകട്ടയും കർത്താവിനെ സ്തുതിക്കുവേൻ. കർത്താവിനെ സ്തുതിക്കുവേൻ. അവിടുത്തെ ഒറ്റവാക്കാൽ അവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടു. ദേവതാരുക്കളെ കർത്താവിനെ സ്തുതിക്കുവേൻ. യുവാക്കളെ കന്യകമാരെ കർത്താവിനെ സ്തുതിക്കുവേൻ. ശിശുക്കളെ കർത്താവിൻ നാമം പ്രകീർത്തിക്കുവേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം. മണ്ണിൽ നിന്ന് ആദത്തെ സൃഷ്ടിച്ചവന് അയാളുടെ സന്താനങ്ങളെ ഉത്ഥാനം വഴി നവീകരിക്കുന്നവനുമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ജീവിതത്തോടെ അന്ത്യയാത്ര പറയുന്ന ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കുകയും ദുഃഖാർത്ഥനായിരിക്കുന്ന മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രങ്ങളെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, വിടരും മുമ്പേ വീണുകരിഞ്ഞു വത്സല കുസുമം പൊഞ്ചിരിയും സുന്ദരവദനം കാണില്ലിനാ. സുതരുടെ മരണം ദുസ്സഹവിരഹം ജനകരിലെന്നും തോരാമിഴിനീ തീർത്തിടുമുലകിൽ തീരാ ദുഃഖം. ദൈവം തന്നു ദൈവം തന്നെ തിരികെ വിളിച്ചു പരമാരാധ്യം തിരുമനസുലകിൽ വാഴ്ത്തുക നമ്മൾ. കല്ലുകളിൽ നിൻ അബ്രാഹത്തിൻ ആത്മജനിരയെ വിരവൊടുയർത്താൻ സർവാധിപനാ ഈശനു കഴിയും. പിഞ്ചുതലങ്ങൾ വീണുകൊഴിഞ്ഞോ കോമനസൂനം ശാശ്വതമലരായമ്പരമവനിൽ പ്രഭയോട് വീയും. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ഈശോ കുട്ടികളുടെ മേൽ കൈവച്ച് അനുഗ്രഹിക്കാൻ വേണ്ടി അവരെ ജനങ്ങൾ അവിടുത്തെ പക്കൽ കൊണ്ടുവന്നു. എന്നാൽ ശിഷ്യന്മാർ ആ ജനങ്ങളെ ശകാരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: കുട്ടികൾ എൻ്റെ അടുക്കൽ വന്നുകൊള്ളട്ടെ, നിങ്ങളവരെ തടയേണ്ട. എന്തെന്നാൽ ഇങ്ങനെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം. കുട്ടികളെപ്പോലെയുള്ളവർ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനന്തരം അവിടുന്ന് കുട്ടികളെ ആശ്ലേഷിക്കുകയും കൈനീട്ടി അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്ന കാരുണ്യവാനായ ദൈവമേ, കുഞ്ഞിൻ്റെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രാദികളെയും ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവന്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്വർഗീയതനെ പാരത്രികമായ സമാധാനത്താൽ ഇവരുടെ ആത്മാക്കളെ നിറയ്ക്കുകയും ദൈവത്തിൻ്റെ സ്നേഹം കീഴടങ്ങുവാനുള്ള ശക്തി അവർക്ക് നൽകുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, സൗഭാഗ്യത്തിൻ പറുദീസ കുഞ്ഞുങ്ങൾക്കു തുറന്നരുളും ശിശുവത്സലനാം കർത്താവേ, മൃതരിൽ കനിയണം അഖിലേശ. സൗഭാഗ്യത്തിൻ പറുദീസ കുഞ്ഞുങ്ങൾക്കു തുറന്നരുളും ശിശു
ശിശുവത്സലന കർത്താവേ മൃദരിൽ കനിയണം അഖിലേശ. വത്സലനിധിയാം മാതാവേ കരയരുതുന്നത പറുദീസ. കൈകൾ കാട്ടി വിളിക്കുന്നു, ഞാനിനി എന്തിനു വൈകുന്നു. സൗഭാഗ്യത്തിൻ പറുദീസ കുഞ്ഞുങ്ങൾക്കു തുറന്നരുളും ശിശുവത്സലനാം കർത്താവേ മൃദരിൽ കനിയണം അഖിലേശ. കരയോർത്തു നിരാശയോടെ വത്സലനാഥ കരയരുതേ. അപരാഗത്തിൻ ബലി പോലെ സുതനെ കാഴ്ചയണയ്ക്കണമേ. സൗഭാഗ്യത്തിൻ പറുദീസ കുഞ്ഞുങ്ങൾക്കു തുറന്നരുളും ശിശുവത്സലനാം കർത്താവേ മൃദരിൽ കനിയണം അഖിലേശ. അതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ജോഹന്റെ ശരീരവും വഹിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പള്ളിയിലേക്കുള്ള വിലാപയാത്ര നീങ്ങുകയാണ്. ദൈവമെടുക്കും, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. അതുകൊണ്ട് ഈ പിഞ്ചി ശിശു കർത്താവിൻ്റെ വലതുവശത്തെ മാലാഖമാരുടെ കൂടെ ഉപവിഷ്ടനായിരുന്നു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. ഈ ശിശുവിനെ ആദരവോടെ നമുക്ക് അന്തിമോപചാരം വർദ്ധിച്ച് ആത്മീയ ഭക്ഷണം നൽകുന്ന ഇടവക ദേവാലയത്തിലേക്ക് യാത്രയാക്കാം. സഹായനെ ഉദ്ധരിക്കട്ടെ. ദൈവം സുഗതികളെ കാത്തു ഭരിക്കുന്നു, കടശിയിൽ ഉന്നതമാ സ്വർഗവും അരുളുന്നു. എന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ, അനഘമനോഹരമാ ജീവിതചര്യകളാ അവനിലേശു നീ മോദമണച്ചല്ലോ. ദൈവം നിന്റെ സങ്കേതമാകുന്നു, നൂതനമോഹരമാ നാഗസുഖം നുകരാ. കരിവൊടു ദൈവമിതാ നിന്നെ വിളിക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ വാഴ്ത്തി സ്തുതിക്കാം. അവിടുത്തെ അഗാധമായ സ്നേഹത്തെ ഓർത്ത് പാടിപ്പുകഴ്ത്താം. ആമേൻ. പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനെൻ നാഥന്റെ ചാരി വിട്ടെന്നൊപ്പമുണർന്നിടാൻ. കരയുന്നോ നിങ്ങൾ എന്തിനായി ഞാനൻ സ്വന്ത ദേശത്ത് പോകുമ്പോൾ? കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ. പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനെൻ നാഥന്റെ ചാരി പിറ്റെന്നൊപ്പമുണർന്നിടാൻ. ദേഹമെന്നൊരാ വസ്ത്രമോരിഞ്ഞ ആറടി മണ്ണിലാഴ്ത്തവേ, ഭൂമിയെന്നൊരാ കൂടുവിട്ടു ഞാൻ സ്വർഗമാം വീട്ടിൽ
ചെല്ലവേ മാലാഖമാരും ദൂതരും മാറി മാറി പുണർന്നു പോ ആധിവ്യാധികൾ അന്യമായി കർത്താവേ ജന്മം ധന്യമായി പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ എത്തുന്നേ ഞാനും നാഥന്റെ ചാരി പിറ്റെന്നൊപ്പമുണർന്നിടാൻ സ്വർഗരാജ്യത്തിൽ ചെന്ന നേരത്ത് കർത്താവെന്നോട് ചോദിച്ചു സ്വന്ത ബന്ധങ്ങൾ വിട്ടു പോന്നപ്പോൾ നൊന്തു നീറിയോ നിന്മനം ശങ്ക കൂടാതെ ചൊല്ലി ഞാൻ കർത്താവേ ഇല്ല തെല്ലുമേ എത്തി ഞാനെത്തി സന്നിധേ ഇത്ര നാൾ കാത്ത സന്നിധേ പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ എത്തുന്നേ ഞാൻ നാഥന്റെ ചാരി പിറ്റെന്നൊപ്പമുണർന്നിടാൻ കരയുന്നോ നിങ്ങൾ എന്തിനായി ഞാൻ സ്വന്ത ദേശത്ത് പോകുമ്പോൾ കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ എത്തുന്നേ ഞാൻ നാഥന്റെ ചാരി പിറ്റെന്നൊപ്പമുണർന്നിടാൻ
എല്ലാ ശുശ്രൂഷകളോടും ലോകാവസ്ഥയിലും സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത എല്ലാവരോടും പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട വികാരിച്ചതോടും മറ്റു വൈദികരോടും സിസ്റ്റേഴ്സിനോടും ഈ കുടുംബാംഗങ്ങൾക്ക് വഴിവെട്ടുള്ള സ്നേഹം അറിയിക്കുകയാണ്. ദൈവസന്നിധിയിൽ ഇതിൻ്റെ സാന്നിധ്യം ഈ കുടുംബത്തിന് അനുഗ്രഹമായിരിക്കും. ഒരു വേർപാടുകൾക്കുമായിരിക്കുന്ന കുടുംബത്തിന് ആശ്വാസവും സമാധാനവും സന്തോഷവും നൽകാൻ പ്രാർത്ഥിക്കുന്നതിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. സന്തോഷിച്ചു കർത്താവിനെ ഞാൻ നിരന്തരം പ്രകീർത്തിക്കും. മൃതിയാൽ തന്നെ മൃതിയുടെ കൈപ്പെല്ലാം കഴുകിയ നാഥ നിന്നെ നമിക്കുന്നേ. ശബ്ദമുയർത്തുമ്പോൾ മൃതരുടെ എഴുന്നേൽക്കും. വിശുദ്ധർക്ക് പ്രകാശം ഉദിച്ചു. കനകപ്രഭയിൽ കവറിടം ഒളിച്ചിട്ടും അതിലുള്ളവരോ നാഥന് പുകഴ്പാടും. ചെറിയവരും വലിയവരും പ്രിയേ നിങ്ങൾ കരയിലഖിലേശൻ പുനരുദ്ധാനം നൽകാൻ വരുമല്ലോ. അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും അതുല്യമായ കരുണത്താൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത ദൈവമേ, ഈ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ പ്രാർത്ഥന ഞങ്ങൾക്ക് ആശ്വാസവും പ്രതീക്ഷയും പ്രദാനം ചെയ്യട്ടെ. ജീവന്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. എനിക്ക് നീ പ്രകാശനമേ, ഉലകിൽ ദീപം നീ, നിരന്തരം നിന്നെ പിന്തുടരും നരനെ കൈകോടെ തൃക്കൺ പാർക്കണമേ. നിന്റെ കണ്ണുകൾ പ്രകാശിപ്പിക്കണമേ. കരുണാനിധിയേ, ഓശാനകളാലേ, കനിവിൻ ദിവ്യവരം ഞങ്ങൾ കരുണമേ. നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ ജീവിക്കുന്നു. ഇരുളിൽ കല്ലറയിൽ നിൻകിരണങ്ങൾ പരന്നപ്പോൾ ജീവൻ കതിരിട്ടു മൃതരുടെ എഴുന്നേറ്റു. നമ്മളിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും അവരെ അവരുടെ വിധേയനാക്കുകയും ചെയ്യുന്ന ദൈവമേ, അവരുടെ വിശുദ്ധന്മാരുടെ ശ്രമം കൊള്ളുന്ന അവരുടെ മക്കൾ മനോഹരമാകുന്നു. വിശുദ്ധമായ മുദ്രിതമായ ഈ ശരീരത്തിന് ലോകാവസാനം വരെ ശ്രമം നൽകേണ്ട ഈ കവരണം വിശദീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. സോപ്പാവുകൊണ്ട് നീനെ തളിക്കണമേ. ഞാൻ നിർമ്മലനാകും.
അതിനെ കഴിയണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. കർത്താവേ, അനുഗ്രഹത്തിന്റെ ദിവ്യനാമത്താൽ ഈ കുട്ടിയെ ആശീർവദിക്കുകയും ഈ കരുണ വിശദീകരിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം എന്നേക്കും ആമേൻ. കുരിശുമേൽ നമ്മെ രക്ഷിച്ചവരുടെ സ്തുതിയും ബഹുമാനവും സമർപ്പിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥന പരിമളധൂപം പോലെ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. ആമേൻ. പരീക്ഷ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്യും. പ്രതീക്ഷയും പ്രകാശവുമായ ദൈവമേ, പാപികളും ബലഹീനരുമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനുമായ വിധികർത്താവേ, ഈ കുഞ്ഞിന്റെ ആത്മാവിനെ നിത്യപ്രകാശത്താൽ അലങ്കരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. കർത്താവെ, മരിച്ചവരെ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രദേശം മരണമടഞ്ഞവരെ നിത്യമഹത്വം അണിയിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നയിക്കും. മരണത്തിന്റെ ചുടുകാറ്റടിച്ച് വാടിത്തന്ന ഈ കുസുമത്തെ കർത്താവേ സ്വീകരിക്കണമേ. പ്രതിരേഖത്ത് വെച്ച് വധിക്കപ്പെട്ട ശിശുക്കളുടെ കൂട്ടത്തിലേക്ക് ഈ കുഞ്ഞിനെയും അങ്ങ് പ്രവേശിപ്പിക്കണമേ. ജെറുസലേത്തിൽ വെച്ച് അവസാന വാടിയ കുഞ്ഞുങ്ങളോടുകൂടെ ഈ ആത്മാവും നിത്യാനന്ദം അനുഭവിക്കട്ടെ. മാമോദീസ സ്വീകരിച്ച് പരിശുദ്ധ വസ്ത്രത്താൽ അലങ്കൃതമായ ആത്മാവ് നിത്യം പ്രകാശിക്കുന്ന സ്വർഗീയ പ്രഭയുടെ പരിവേഷമണിയട്ടെ. ഈ തിരുമുകളെ സംബന്ധിച്ച് എല്ലാവരെയും അവരുടെ സമൃദ്ധമായ അനുഗ്രഹത്തിന് അർഹരായി തീർക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. മനുഷ്യന്റെ ജീവിതകാലം ഉൾക്കൊടിക്കു തുല്യമാകുന്നു. വയലിലെ പുഷ്പം പോലെ അത് തഴച്ചു വളരുന്നു. കാറ്റടിക്കുമ്പോൾ അത് പോയി പോകുന്നു. അതിന്റെ സ്ഥാനം പിന്നെ ഒരിക്കലും ആരും അറിയുന്നുമില്ല. നിത്യത തന്നിൽ പോകുന്നു ഞാൻ, നിത്യനാം നാഥന്റെ അരികിലേക്കായി. നന്മകൾ മാത്രം വിരിയുന്ന നാട്ടിൽ നാഥന്റെ സ്നേഹം വഴിയും വീട്ടിൽ. എന്നെയും കാത്ത് വഴി കണ്ണുമായി എൻ താതനവിടെ കാത്തിരിപ്പു. പോകട്ടെ ഞാൻ എൻ്റെ വീട്ടിലമോദമായി, പറയല്ലേ പ്രിയരേ അരുതേയെന്ന്. തടയല്ലേ ആരും മിഴിനീരിനാലെന്നെ, തിരികെ വരാനെന്നെ വിളിച്ചിടല്ലേ. തമസിൻ്റെ കാലം കഴിയുമീ നേരം, തേജസ്സിൻ മുഖമിന്നു കാണുന്നിതാ. നേരമാകുമ്പോൾ നിങ്ങളും വരണം, താതനോടൊപ്പം ഞാൻ കാത്തിരിക്കാം. നേരമാകുമ്പോൾ നിങ്ങളും വരണം, താതനോടൊപ്പം ഞാൻ കാത്തിരിക്കാം. താരാട്ടുപാടുമെൻ കന്യാമാതാവും താളം
മാലാഖമാരും തമ്പുരു മീട്ടും വിശുദ്ധ ഗണവും തരളിതമാക്കുമെൻ ആത്മാവിനെ. തീരാത്ത സന്തോഷമോടെ താതന്റെ മടിയിൽ ഞാൻ തല ചായ്ച്ചിടും. തീരാത്ത സന്തോഷമോടെ താതന്റെ മടിയിൽ ഞാൻ തല ചായ്ച്ചിടും. നിത്യത തന്നിൽ പോകുന്നു ഞാൻ നിത്യനാം നാഥന്റെ അരികിലേക്കായി. നന്മകൾ മാത്രം വിരിയുന്ന നാട്ടിൽ നാഥന്റെ സ്നേഹം വഴിയും വീട്ടിൽ. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? കണ്ണീർ കടലിനും അപ്പുറമുള്ളൊരു ശാശ്വത തീരത്ത് കണ്ടുമുട്ടാം. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? മാനവജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും. മാനവജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും. വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം. വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം. സ്വപ്നങ്ങളേറെ നെയ്യരുതേ മനുഷ്യ,
സമ്പാദ്യമോഹത്തിൽ വീഴരുതേ. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? സ്നേഹബന്ധങ്ങളും നാമരൂപങ്ങളും ഭൂവിതിൽ മാത്രമേ കാൺമതുള്ളൂ. സ്നേഹബന്ധങ്ങളും നാമരൂപങ്ങളും ഭൂവിതിൽ മാത്രമേ കാൺമതുള്ളൂ. ഇന്നു ഞാൻ നാളെ നീ എന്നതാവാം സ്നേഹ രക്തബന്ധങ്ങൾ പോലും മറഞ്ഞു പോകാം. ഇന്നു ഞാൻ നാളെ നീ എന്നതാവാം സ്നേഹ രക്തബന്ധങ്ങൾ പോലും മറഞ്ഞു പോകാം. സ്വപ്നങ്ങളേറെ നെയ്യരുതേ മനുഷ്യ, സമ്പാദ്യമോഹത്തിൽ വീഴരുതേ. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? കണ്ണീർ കടലിനും അപ്പുറമുള്ളൊരു ശാശ്വത തീരത്ത് കണ്ടുമുട്ടാം. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ?